അവസ്ഥ എന്താണ്, എന്താണ് സുപ്രീം കോടതി വിധി ഒന്നും അറിയില്ല. ബാബരി മസ്ജിദ് നമ്മൾ നാളെ തിരിച്ചു പിടിക്കും. എന്റെ മുമ്പിലിരിക്കുന്നവർ നാളെ ബാബരി മസ്ജിദ് തിരിച്ചു പിടിച്ചിട്ട് അവിടെ ബാങ്ക് വിളിക്കാനുള്ള ബിലാലുമാരാണെന്ന് പോരെ. ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഈ മുദ്രാവാക്യം എഴുതി കൊടുത്ത ആളുകളൊക്കെ മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട് ഇന്ന് തിഹാർ ജയിലിലാണ്. അന്ന് ഈ മുദ്രാവാക്യത്തിന്റെ മുഴുവൻ രൂപവും കാണിക്കാൻ മാധ്യമങ്ങൾ പോലും ഭയന്നു പോയി. ഈ മുദ്രാവാക്യത്തിന്റെ മുഴുവൻ ഭാഗവും കേൾക്കുമ്പോഴാണ് ഈ 9 വയസ്സുകാരന് എത്ര കഷ്ടപ്പെട്ടായിരിക്കും 10-35 പേർ ഒരു മുറിക്കകത്ത് പൂട്ടിയിട്ട് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് എന്ന് മനസ്സിലാക്കും. ഗുജറാത്തിനെ കുറിച്ചോ ഗ്യാൻവാപ്പിയെ കുറിച്ചോ ബാബരിയെ കുറിച്ചോ എന്തെങ്കിലും അറിയാമോ? ഈ കുട്ടി വളർന്നു വരുമ്പോൾ ഈ നമ്മുടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ ഏതു രൂപത്തിൽ കാണുമെന്ന് ആലോചിച്ച് നോക്കാം. ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ.
ഇന്ത്യയിലെ ഒരു പൊന്നാര മക്കളും ആ റഫറൻസ് കാരണം ചിന്തിക്കേണ്ട. എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സമൂഹം അവന്റെ നാഥന് വേണ്ടി തുതി ചെയ്ത പള്ളികളാണെങ്കിൽ ഒരു കാര്യം ആ റഫറൻസുകാര നിന്റെ അടിമേറിട്ട് പറയുകയാണ്, അടിമറിയിട്ട് പറയുകയാണ്, ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കൾ കൊന്നൊടുക്കിയിട്ട് ആ റഫറൻസുകാരനും അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആർ എസ് എസ് കേന്ദ്രങ്ങൾക്ക് ബലി നടത്താൻ പോലും ആളില്ലാതെ ബാക്കിയാക്കി പോകുന്ന പ്രസ്ഥാനമായി ആർ എസ് എസ് പോകും. അതിന് യാതൊരു പേടിയും വേണ്ട, ഞങ്ങൾക്കില്ല, അതിന് യാതൊരു മടിയുമില്ല. നിങ്ങൾ വിചാരിക്കുക അവിടെ മുസ്ലിങ്ങളെ കൊന്നപ്പോ ഇവിടെ വന്നിട്ട് ഇവരെ കരയുകയെന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ കരച്ചിലല്ല. നാളെ നിങ്ങളെയൊക്കെ സൗകര്യപരമായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സുരക്ഷിതമായി വീട്ടിൽ വെക്കണമെന്നുള്ള താക്കീതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള്. അല്ലാതെ ഞങ്ങളെ വിവാദങ്ങളല്ല ഇത്. എന്റെ ശബ്ദം ശ്രമിക്കുന്ന ആർ എസ് എസിനോടും സംഘപരിവാര ഭരണകൂടത്തോടും നിങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എണ്ണി എണ്ണി രാജ്യത്തിന്റെ മണ്ണില് പ്രതികാരം ചോദിക്കാതെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കോടതികൾ വിചാരണ നടത്താതെ നിങ്ങളാരും കാലം കഴിഞ്ഞു പോകുമെന്ന് അവരെ വിചാരിക്കണ്ട. ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി ആർ എസ് എസിന്റെ സംഘപരിവാര ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോള് ഏതാണ്ട് 10 വരുന്ന മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസണിലെ ആർ എസ് എസുകാരുടെ ശവശരീരവുമായി തിരിച്ചു പോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ത്രിപുരയിലും മടിക്കുകയില്ല, അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല, അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യ പ്രതികാരം ചെയ്യേണ്ടി വരും. ഈ ജനാധിപത്യ വിശ്വാസം കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങൾ ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട, ഞങ്ങളുടെ വിലാപങ്ങളായി കാണണ്ട. ഇത് താക്കീതുകളാണ്. വരുന്ന താക്കീതുകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല, ഈ പ്രകടനത്തിന്റെ രീതിയായിരിക്കില്ല, പ്രസംഗത്തിന്റെ ശൈലിയായിരിക്കില്ല. അതിന്റെ ശൈലികൾ മാറും, അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും. ആ ഭാവം മാറിയാല് ഇന്ത്യയിലെ ആർ എസ് എസുകാരന് ഗതികേട് കൊണ്ടുപോകേണ്ടി വരും. അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ടച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് അന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വന്ന അന്നത്തെ ആർ എസ് എസുകാരെ അടിച്ചു കൊന്ന് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിമറിയിട്ട് പറയുന്നു ഇന്ന് ഇന്ത്യത്തിന്റെ ഭരണഘടനയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ജനാധിപത്യത്തിന്റെ ശക്തികൾ, ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ ആർ എസ് എസുകാരനോട് ഞങ്ങൾ പറയുന്നു, താക്കീദിന്റെ സ്വരത്തിൽ പറയുന്നു, അന്നത്തെ പൊട്ടക്കണറ്റില് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന ആർ എസ് എസുകാരന്റെ ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ ശവശരീരങ്ങൾ പൊട്ടക്കണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇതുകൊണ്ടൊന്നും ഇവരുടെ വെല്ലുവിളിയും കൊലവിളിയും ഒന്നും അവസാനിക്കുന്നില്ല. ഇതൊന്നുമല്ല, ഇതിനപ്പുറം ചെറിയ കുട്ടികളെ വരെ മുൻനിർത്തി ഇവർ മുദ്രാവാക്യം പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നിങ്ങളുടെ ഇന്നവനെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എന്താണ് ഇതുകൊണ്ട് നേടുന്നത് എന്നറിയില്ല. ഇനി നോക്കിയോ, ഞാനത് കൂടി കളിച്ചുതരാം. ആർ എസ് എസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ്, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ്, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്പ്രവട്ടം ജംഗ്ഷനിൽ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹകാരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്?
അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്, ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്, ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാം, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാം, അവന്റെ ജോലിസ്ഥലം അറിയാം, അവന്റെ ഭാര്യ വീടറിയാം. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ, എന്തിനാന്നറിയോ, തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിലാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ട സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എത്രമാത്രം പരിതാപകരമായിരിക്കുന്നു എന്ന് ഓർത്തു നോക്കൂ. അതായത് പബ്ലിക്കിൽ ജനാധിപത്യ വ്യവസ്ഥിതിയെ പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ഇറങ്ങി ഇത്തരം കൊലവിളികൾ നടത്തുന്നു, കുട്ടികളെ കൊണ്ട് കൊലവിളികൾ നടത്തിക്കുന്നു. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതൊന്ന് തുറന്നു പറയാൻ നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ദൃശ്യ ശ്രവണ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉണ്ടെങ്കിലും അവർക്കൊക്കെ ഭയമായിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് സവാദുമാർ ഇവിടെ ജീവിക്കാതിരിക്കുന്നത്? സവാദ് 13 കൊല്ലത്തിൽ 8 കൊല്ലം ഭാര്യയുമായിട്ട് വിവാഹം കഴിച്ചു ഇവിടെ ജീവിച്ചു. ബാക്കി 5 വർഷം എവിടെയായിരുന്നെന്ന് അറിയില്ല. ആരാണ് പണം നൽകിയതെന്ന് അറിയില്ല. ഭൂമി വാങ്ങാൻ കോടിക്കണക്കിന് രൂപയാണ് ഇയാൾക്ക് ലഭിച്ചത്. എവിടെ നിന്ന് വന്നു ഈ പണമെല്ലാം? ജോലി ചെയ്യാൻ തുടങ്ങിയത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷമാണ്. അതിനു മുമ്പ് ഇയാൾക്ക് മാസപ്പടി എത്തിച്ചിരുന്നത് ആരാണ്? ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഏറെ അറിയാൻ കിടക്കുന്നു. ഇപ്പോ വിമൽ ജെറോം ചേച്ചി ഒപ്പീനിയൻ പറയൂ പ്ലീസ്, കേട്ടിട്ട് പോയി കിടക്കട്ടെ. ഇതാണ് ഒപ്പീനിയൻ. നമ്മുടെ കേരളം വർഷങ്ങൾക്കു മുമ്പ് വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഇതൊരു ഭ്രാന്താലയം ആയി മാറിയിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ഇവരുടെ ഈ തീവ്രവാദത്തെയും ഭീകരമായ ആശയങ്ങളെയും ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള രീതിയെയും പ്രതിരോധിക്കാൻ, വിമർശിക്കാൻ, നമ്മളുടേതായിട്ടുള്ള അഭിപ്രായം ഒരു വരിയെങ്കിലും കുറിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നാളെ, ഇന്ന് നമ്മുടെ തുർക്കിയിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ കണ്ടില്ലേ, പലസ്തീനിൽ നിന്നൊക്കെ പലായനം ചെയ്യപ്പെടുന്ന ആളുകൾ, അതുപോലെ നമ്മളും പെട്ടിയും കിടക്കുകയും എടുത്തുകൊണ്ട് നാടുവിടേണ്ടി വരും. ഇതാണ് പറയാനുള്ളത്. ജിതേന്ദർ, ലവ് യു ബ്രിയൻ, ആന്റണി, അഗസ്റ്റിൻ, ഇവർ യഥാർത്ഥത്തിൽ ഭീരുക്കളാണ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എ ഡി വി ഒബ്ര, ആ വീണ്ടും വന്നു, ഓക്കെ, വെൽ സെഡ്. ശ്രീറാം, ഇതുവരെ കണ്ടില്ലായിരുന്നല്ലോ, നേരത്തെ ഞാൻ നോക്കിയിരുന്നു, ഇന്നലെ വന്നിരുന്നല്ലോ. ഫ്രം ഹമാസ് എബിൾ, ശ്രീറാം, വിമൽ ഹായ്, ലക്ഷ്മി, ജിയോ പലസ്തീനെ ഫ്രീ ആക്കാനെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നെതന്യാഹുവിനോട് പോയി പറയും, എന്തെങ്കിലും ഗുണമുണ്ടാകും. എന്നോട് പറഞ്ഞിട്ട് എന്താ അർത്ഥം അതിന്? യൂസഫ് ഹായ്, ആന്റണി, അഗസ്റ്റിൻ ഹായ്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ലൈവ് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ലൂസിഫർ ഹായ്, പളനി, ഇറ്റ്സ് മീ സൗരവ്, സൗരവേ ഹായ്, സ്വാമി ശരണം, എല്ലാവർക്കും ഒരു ശുഭ രാത്രി ആശംസിക്കുന്നു. ശുഭനിദ്ര, ആ സ്വീറ്റ് ഡ്രീംസ് എല്ലാവർക്കും. വളരെ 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 സന്തോഷം. ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹം പങ്കിടുന്നു. നന്ദി, വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി.